ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കഞ്ഞിയും പയറുമാണ്. കഞ്ഞിയും പയറും എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇതിനാവശ്യമായിരിക്കുന്ന 1 ഗ്ലാസ് റേഷനരി, 1/4 ഗ്ലാസ് ചെറുപയർ. ഇത് രണ്ടും നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റേഷനരിയാണ്. അപ്പോൾ ഇത് 3 പ്രാവശ്യമെങ്കിലും നമുക്ക് കഴുകി പരിയെടുക്കുക. കഴുകി വാരിയ ശേഷം നമുക്കിത് കുക്കറിലേക്ക് പകർത്താം. കുക്കറിലേക്ക് പകർത്തിയ ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് നമുക്ക് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. മൂടി വയ്ക്കുക. തിളച്ചതിന് ശേഷം മൂടിയിട്ട് നമ്മൾ വെയിറ്റ് ഇട്ട് വയ്ക്കുക. രണ്ട് വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. അതിനുശേഷം നമുക്ക് കഞ്ഞി വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. ഈ കുക്കറിൻ്റെ വിസിൽ കളഞ്ഞിട്ട് നമ്മുടെ കഞ്ഞി നല്ലപോലെ വെന്തിട്ടുണ്ട്. പയറ് നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല കഞ്ഞിയും പയറും മിക്സായതിനു ശേഷം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് പകർത്താം. കഞ്ഞി പകർത്തിയ ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഈ കഞ്ഞി അച്ചാറിൻ്റെ കൂടെയോ ചമ്മന്തിയുടെ കൂടെയോ കഴിക്കുക എന്നാണ്. ഇപ്പോൾ കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വെറുതെ ആണെങ്കിലും നമുക്കിത് കോരി കൊടുക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഞ്ഞിയും പയറുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ലൊരു സാധനമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനൊരു പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.